ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ വാസുദേവായ ഓം നമോ ഭഗവത്തെ ഭഗവത് വാസുദേവായ. ഓം നമോ ഓം നമോ ഭഗവത്തെ ഭഗവതേ വാസുദേവായ. ഓം വാസുദേവായ അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ. ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം, നമ്മുടെ 4ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. അതീന്ദ്രിയ ജ്ഞാനം, അതാണ് 4ാമത്തെ അധ്യായം. 4ാമത്തെ അധ്യായപ്പോഴേക്കും എല്ലാവരും കുറഞ്ഞു വന്നു തുടങ്ങിയോ? മഴയുണ്ടോന്ന്? ഭയങ്കര ഇല്ല മാതാജി, മഴയില്ല. മഴയുണ്ട് മാതാജി, എങ്കിലും വലിയൊരു പ്രശ്നമില്ല മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 4ാമത്തെ എന്ത് മാതാജി? ഹരേഷ്ണ. അപ്പൊ നമ്മളിന്ന് 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം, അതാണ് നമ്മുടെ 4ാമത്തെ അധ്യായം. അപ്പൊ നമ്മൾ ഇന്നലെ 3ാമത്തെ അധ്യായം പഠിച്ചു. ഏതായിരുന്നു 3ാമത്തെ അധ്യായം? കർമ്മയോഗം. എന്തിനെ കുറിച്ചാ പഠിച്ചത്? അതില് കർമ്മയോഗത്തെ കുറിച്ച് പഠിച്ചു. എന്തൊക്കെ പഠിച്ചു നമ്മൾ ഇന്നലെ? ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യണം, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക എന്നുള്ളത്. ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. നമ്മള് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുക? എന്ത് പറ്റും? ആത്മജ്ഞാനം ഉണ്ടാവും. ആത്മജ്ഞാനം നേടും. എന്ത്? അടുത്ത ജന്മത്തില് അതെ, അടുത്ത ജന്മത്തിൽ നമ്മുടെ ശരീരം തീരുമാനിക്കപ്പെടുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് അല്ലെ. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് അടുത്ത ജന്മത്തില് നമ്മുടെ ശരീരം തീരുമാനിക്കപ്പെടുന്നത് എന്ന് നമുക്ക് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് അടുത്ത ജന്മത്തിലെ നമ്മുടെ ശരീരം തീരുമാനിക്കപ്പെടുന്നത്. ഈ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തതനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടിയത്? ഈ ഒരു ജന്മം കിട്ടിയത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ജന്മം കിട്ടിയിട്ട് നമ്മൾ ആ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ എന്താണ്? പിന്നെ ഭഗവാൻ വിചാരിക്കും മനുഷ്യ ജന്മം കിട്ടിയിട്ട് ഒരു കാര്യമില്ലല്ലോ ഇവർക്ക്, എന്തിനാ? അപ്പൊ പിന്നെ അത് വേണ്ടാന്ന് വിചാരിക്കും അല്ലേ. അപ്പൊ നമുക്ക്, കാരണം മനുഷ്യന് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഇതേപോലെ ഭഗവാനെ കുറിച്ച് അറിയാനും ഇരുന്ന് പഠിക്കാനും ഒക്കെ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കാം. അവർക്കുണ്ടോ ഭഗവത്ഗീത ക്ലാസ്? പൂച്ചയ്ക്കോ പട്ടിക്കോ അങ്ങനെ ക്ലാസ് ഉണ്ടോ? ഇങ്ങനെ ഇല്ലല്ലോ. അപ്പൊ നമുക്കാണ് അത് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? അത് നമ്മൾ ഉപയോഗപ്പെടുത്താനും ശ്രമിക്കണം. നമ്മളത് പ്രയോജനപ്പെടുത്തണം. ശരിക്കും നമ്മളത് പ്രാക്ടിക്കലാക്കി കൊണ്ടുവരണം അല്ലെ. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീത എന്ന് പറയുന്നതാണ് ലൈഫ് മാനുവലാണെന്ന് പറഞ്ഞു. ഇത് വെറുതെ പഠിച്ചു കളയാനുള്ള ഒരു പുസ്തകമല്ല, നമ്മളെ ജീവിതത്തില് പ്രാക്ടിക്കൽ ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. നമ്മൾ പ്രായോഗികമാക്കി കൊണ്ടുവരണം നമ്മളെ ജീവിതത്തില്. നമ്മളിന്ന് 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം, നല്ലൊരു അധ്യായമാണ് അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? അതീന്ദ്രിയമായ ജ്ഞാനം. അതീന്ദ്രിയം എന്ന് പറഞ്ഞ ഇന്ദ്രിയം എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതമായത്. അതാണ് അതീന്ദ്രിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായത്. ഇന്ദ്രിയങ്ങൾക്ക് അതീതമായത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ളത് എന്തായിരിക്കും? ആത്മാവ്. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായത് എന്തൊക്കെയുണ്ട് നോക്കട്ടെ. മനസ്സൊരു ഇന്ദ്രിയാണ്, ഭഗവാൻ അല്ലെ. അപ്പൊ ഇവിടെ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുമ്പോൾ ആരെ കുറിച്ചാ പറയണത്? ഭഗവാനെ കുറിച്ചാണ്. ഭഗവാനെ കുറിച്ചാണ് അതീന്ദ്രിയ ജ്ഞാനം എന്നുള്ളതില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ അധ്യായത്തില്. ഹരേ കൃഷ്ണ. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വദേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാകവേ ബ്രവീത്
ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ എന്താ പറഞ്ഞത്? സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും, മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ഇപ്പൊ കഴിഞ്ഞ അധ്യായം വരെ അർജുനനോട് എന്താ പറഞ്ഞത്? കർമ്മയോഗത്തിൽ പറഞ്ഞ നമ്മുടെ കടമ നിർവഹിക്കേണ്ടതാണ്, അതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനായിട്ട് സാധിക്കില്ല. ഓരോരുത്തരും വിധിക്കപ്പെട്ട കർമ്മങ്ങള് അനുസരിക്കേണ്ടത് തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇപ്പൊ ഇനി 4-ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറയാണ്, ഭഗവാൻ ഈ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത് ആദ്യമായിട്ട് അർജുനനല്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ആർക്കാണ്? വിവസ്വാന്, സൂര്യദേവനായ വിവസ്വാനാണ് ആദ്യമായിട്ട് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. അതിനുശേഷം വിവസ്വാൻ അത് മനുഷ്യവംശത്തിന്റെ പിതാവായിട്ടുള്ള മനുവിനും, മനു അത് ആർക്കും പറഞ്ഞു കൊടുത്തു? ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. മനുഷ്യവംശ പിതാവായിട്ടുള്ള മനു സ്വന്തം പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. അപ്പോ ഭഗവാൻ ഇത് ആദ്യമായിട്ട് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത് അർജുനനല്ല, അതിനു മുന്നും ആർക്ക് പറഞ്ഞു കൊടുത്തു? സൂര്യദേവനായ വിവസ്വാന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇവിടെ എടുത്തു പറയുന്നുണ്ട് സൂര്യദേവനായ വിവസ്വാൻ. അത് പറയുമ്പോൾ നമുക്ക് അവിടെ ഒരു പ്രത്യേകത ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെ? അതെന്താണ് അവിടെ പറയുന്നത്? ഇപ്പൊ നമ്മള് പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണ് ആര്? നരേന്ദ്രമോദി. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണ്, നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരു പേരാണ്. ആ പ്രധാനമന്ത്രി ഇന്നലെ വേറെ ആരോ ആയിരുന്നു, നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. അതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അല്ലെ? പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാല് ഇന്നത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതേപോലെ തന്നെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറഞ്ഞാൽ ആ സൂര്യദേവന്റെ പേരാണ് എന്ത്? വിവസ്വാൻ എന്ന് പറയുന്നത്. സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സൂര്യൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്ഥാനമാണ്. ആ സൂര്യദേവന്റെ പേരാണ് എന്ത്? വിവസ്വാൻ. അപ്പൊ ഈ വിവസ്വാൻ അത് ആർക്കാ ഉപദേശിച്ചു കൊടുത്തത്? മനുഷ്യവംശത്തിന്റെ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു എന്ത് ചെയ്തു? മനു സ്വന്തം പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ഈ ശാസ്ത്രം ഇവരിങ്ങനെ ഭഗവാൻ വിവസ്വാൻ ഉപദേശിച്ചു, വിവസ്വാൻ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു, മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. അതിനുശേഷം പിന്നെ അതെന്ത് സംഭവിച്ചു? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലനേഹ മഹത യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ആ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. അപ്പോ ഇങ്ങനെ ഈ പകർന്നു കിട്ടിയ ശാസ്ത്രം ആര് മനസ്സിലാക്കി ശരിയായ രീതിയിൽ? രാജർഷികൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി. പിന്നീട് അതിനെന്ത് സംഭവിച്ചു? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പോ ഇങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ശാസ്ത്രം സർവോത്കൃഷ്ടമായ ശാസ്ത്രം, അത്രയും ഉത്കൃഷ്ടമായ ശാസ്ത്രം, അതാണ് പറയുന്നത്. അത് രാജർഷികൾക്ക് ശരിയായി മനസ്സിലാക്കാൻ സാധിച്ചു. രാജർഷികൾ എന്ന് പറഞ്ഞാല് രാജാവുമാണ്, ഋഷിതുല്യമായ ജീവിതം നയിക്കുന്നവരും. അപ്പൊ അത്തരത്തിലുള്ള രാജാക്കന്മാരായിരുന്നു പണ്ട് കാലത്തെ രാജാക്കന്മാര്. അവർക്കത് ശരിയായി മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. കാരണം എന്നിട്ട് അതെന്ത് ചെയ്തു? അവരുടെ രാജ്യത്തെ പ്രജകളെ സംരക്ഷിക്കുന്നതിനും അവരുടെ ഭരണം നടത്തുന്നതിനും ഒക്കെ അവർക്ക് സഹായകമായിരുന്നതായിരുന്നു ഏത്? ഈ ഉത്കൃഷ്ടമായിട്ടുള്ള ശാസ്ത്രം. പിന്നീട് അതിനെന്ത് സംഭവിച്ചു? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ എന്താ സംഭവിക്കുക? അവർക്ക് രാജ്യഭരണം നടത്താനായിട്ട് ഈ ശാസ്ത്രങ്ങൾ ഇല്ലാതെ വന്നു. അപ്പൊ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കാതെ വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഇഷ്ടത്തിന് ഭരണം നടത്താനായിട്ട് തുടങ്ങും. അപ്പൊ അങ്ങനെ എന്ത് സംഭവിച്ചു? ഈ എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ പിന്നീടാണ് അത് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആ പരമ്പരയെ കുറിച്ച് പറയാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? 4 തരത്തിലുള്ള പരമ്പരകളെ കുറിച്ച് പറഞ്ഞു. ഓർമ്മയുണ്ടോ ഏതൊക്കെയാണെന്ന്? 4 തരത്തിലുള്ള പരമ്പരകള് ഓർമ്മയുണ്ടോ പറഞ്ഞത്? ശ്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം. ശരിയാ മാതാജി പറഞ്ഞോ. ശ്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മസമ്പ്രദായം, രുദ്ര സമ്പ്രദായം. 4 സമ്പ്രദായങ്ങൾ അല്ലെ? നമ്മൾ പറഞ്ഞു. ശ്രീ സമ്പ്രദായം പറഞ്ഞു, കുമാര സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം. അപ്പൊ ഇതില് നമ്മൾ പറഞ്ഞു നമ്മൾ ഫോളോ ചെയ്യുന്നത് ഏത് സമ്പ്രദായമാണെന്ന് പറഞ്ഞു?
ബ്രഹ്മസമ്പ്രദായമാണെന്ന് പറഞ്ഞു അല്ലെ നമ്മള്. അപ്പൊ നമ്മള് പറഞ്ഞു ഭഗവാനിൽ നിന്ന് ആരംഭിക്കുന്ന ആ പരമ്പര ഭഗവാന്റെ ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ളവരിലൂടെയാണ് അത് ഭൂമിയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പരമ്പരകളാണ് ഏത്? ലക്ഷ്മി സമ്പ്രദായവും, അതായത് ശ്രീ സമ്പ്രദായവും, രുദ്ര സമ്പ്രദായവും, കുമാര സമ്പ്രദായവും, ബ്രഹ്മസമ്പ്രദായം. അതിൽ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മസമ്പ്രദായമാണ്. ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായം എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ ആർക്കാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്? ബ്രഹ്മാവിന് പകർന്നു കൊടുത്തു അജ്ഞാനം. അതിനുശേഷം ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് കൊടുത്തു, നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് കൊടുത്തു, വ്യാസ മഹർഷിയിൽ നിന്ന് മധ്വാചാര്യയിലൂടെ, അതാണ് ബ്രഹ്മ മധ്വ എന്ന് പറയാൻ കാരണം മധ്വാചാര്യയിലൂടെ, പിന്നെ 22ാമത്തെ ആചാര്യനായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു ഗൗഡീയ പരമ്പരയിൽ വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പര എന്ന് പറയാൻ കാരണം ചൈതന്യ മഹാപ്രഭുവിനെ കൂടി പറഞ്ഞുകൊണ്ടാണ്. 22ാമത്തെ ആചാര്യനാണ് ചൈതന്യ മഹാപ്രഭുവിലൂടെ. പിന്നെ നമ്മുടെ 32ാമത്തെ ആചാര്യനായിട്ടുള്ള AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരിലൂടെയാണ് നമ്മൾ ഈ പരമ്പര പോകുന്നത്. അതായത് ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷിക്ക് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷിയിൽ നിന്ന് വ്യാസ മഹർഷി, വ്യാസ മഹർഷിയിൽ നിന്ന് മധ്വാചാര്യര്, പിന്നെ കുറെ ആചാര്യന്മാർ പേരുണ്ട് അതില്. അതിനുശേഷം 22ാമത്തെ ആചാര്യനായിട്ട് ചൈതന്യ മഹാപ്രഭു, 32ാമത്തെ ആചാര്യനായിട്ട് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. ഇങ്ങനെയാണ് നമുക്കത് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ പരമ്പര അതുകൊണ്ട് ബ്രഹ്മ മത്വ ഗൗഡീയ പരമ്പര എന്ന് അറിയപ്പെടും. അപ്പൊ ഈ പരമ്പരയിലൂടെയാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. അപ്പൊ ഭഗവാൻ അർജുനൻ എന്തുകൊണ്ടാ പറഞ്ഞു കൊടുത്തത്? ഇവിടെ ഭഗവാൻ പറയാണ്, ഇവിടെ സ ഏവായം മയാ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. അപ്പൊ നമ്മളിവിടെ പറഞ്ഞല്ലേ, കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഇത് നഷ്ടപ്പെട്ടു കാലക്രമേണ, ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി. അത് നഷ്ടപ്പെട്ടപ്പോ ഭഗവാൻ ഇവിടെ ആരെ തെരഞ്ഞെടുത്തു? അർജുനനെ തെരഞ്ഞെടുത്തു. അപ്പൊ അർജുനനെ തെരഞ്ഞെടുത്തപ്പോ അർജുനൻ എന്തുകൊണ്ടാ പറഞ്ഞു കൊടുത്തത്? നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായി ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, എന്തുകൊണ്ടാണ് ഞാൻ നിനക്കിത് പറഞ്ഞു തന്നത്? നീ എന്റെ ഭക്തനായതുകൊണ്ട്, നീ എന്റെ മിത്രമായതുകൊണ്ടാണ് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആ ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. അപ്പൊ നിനക്ക് എന്തിനുള്ള കഴിവുണ്ട്? ഈ അതീന്ദ്രിയമായ ജ്ഞാനം, ഗുപ്തജ്ഞാനം, രഹസ്യമായ ജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്കുണ്ടെന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാവിവസ്വതഃ കഥമേതാദിജാനീയം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചു എന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് എനിക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. കാരണം ഭഗവാനും അർജുനനും ഇപ്പൊ ഏത് യുഗത്തിലാണ്? എപ്പോഴാണ് ഇപ്പോ? ഏത് യുഗത്തിലാണ് അവര്? അർജുനനും ഭഗവാനും ദ്വാപരയുഗത്തില്. പക്ഷെ വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാളും വളരെ മുമ്പേ ജനിച്ചതാണ്. അപ്പോ ദ്വാപരയുഗത്തിലല്ല, അതിനേലും മുന്നാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ദ്വാപരയുഗത്തിലിരിക്കുന്ന ഭഗവാൻ വിവസ്വാൻ ഇത് പറഞ്ഞു കൊടുക്കുന്നത് എന്നാണ് ഇവിടെ ആര് സംശയം ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് സംശയം ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദാ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അർജുനനോട് പറയാണ്, പക്ഷെ എന്താ സംഭവം? നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയുന്നതാണ് ഭഗവാൻ അതിന് ഉത്തരം കൊടുക്കുന്നത്. അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ ആദ്യം പറയാണ്, എന്താണ്? എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും. എന്തുകൊണ്ടാണത്? കാരണം ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന് എന്ത് സംഭവിക്കും? മുൻജന്മത്തിലെ സ്മരണകൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. ഇപ്പൊ നമ്മള്
നമ്മളെ ശരീരം മാറി നമ്മളിപ്പോ ഒരു മനുഷ്യ ജന്മത്തിൽ വന്നു, കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടോ? നമുക്കൊന്നും അറിയില്ല. നമുക്ക് ഈ ശരീരത്തിന്റെ ബന്ധങ്ങൾ മാത്രമേ ഇപ്പൊ അറിയുള്ളൂ അല്ലെ? ഈ ശരീരത്തിലുള്ള നമ്മുടെ ബന്ധങ്ങളെ കുറിച്ച് മാത്രമേ അറിയുന്നുള്ളൂ. വേറെ ഒന്നിനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മളെല്ലാ ജീവാത്മാക്കളും എന്താണ്, ശരീരം മാറുന്നതോടുകൂടി ആ മുൻജന്മത്തിലെ സ്മരണകളെല്ലാം നഷ്ടപ്പെട്ടു പോകും. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ സച്ചിദാനന്ദനാണ്, സച്ചിദാനന്ദ രൂപമാണ് ഭഗവാന്റെ. അതൊരിക്കലും മാറാത്തത് കൊണ്ട് തന്നെ ഭഗവാൻ എന്ത് സാധിക്കും? ഭഗവാൻ എല്ലാം സ്മരിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ സച്ചിദാനന്ദനാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് ഭഗവാൻ എല്ലാതും ഓർമ്മിക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾക്ക് അങ്ങനെയല്ല. ജീവാത്മാക്കൾക്ക് ശരീരം മാറുമ്പോൾ എല്ലാം തന്നെത്താനെ മറന്നു പോകും. ഈ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയാണ്. അചോപി സന്ന വ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിയും സോമധിഷ്ഠായ സംഭവാമ്യാത്മമായയ. എനിക്ക് പിറവിയില്ല, എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണു ഞാൻ. എന്നിരിക്കലും യുഗം തോറും എൻ്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് ഒരിക്കലും നാശം നേരിടുന്നില്ല. ജീവജാലങ്ങളുടെ എല്ലാം അധിപതിയാണ് ഞാൻ. പക്ഷെ എന്നിരിക്കലും എങ്ങനെയാണ്? യുഗം തോറും ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. എങ്ങനെ? ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാന് പിറവിയില്ല, ഭഗവാൻ എന്തില്ല? പിറക്കുന്നില്ല ഭഗവാൻ. പിന്നെ ഭഗവാന്റെ ശരീരത്തിനാണെങ്കിലോ ഒരിക്കലും നാശം നേരിടുന്നുമില്ല. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ആര്? ഭഗവാൻ. പക്ഷെ എന്നാലും ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ അതീന്ദ്രിയവും ആദിമവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നമ്മുടെ മുന്നിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ ഭഗവാനെ കാണാൻ സാധിച്ചാലും ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? ഒരു സാധാരണ മനുഷ്യനല്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാൻ ഒരിക്കലും നമ്മളെ പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. നമുക്ക് എന്താണ്, നമുക്ക് പൂർവ്വജന്മത്തിൽ ഒരു കാര്യങ്ങളും നമുക്ക് ഓർക്കാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ എന്ത് സാധിക്കും? എത്ര ജന്മങ്ങള്, എത്ര അവതാരങ്ങൾ എടുത്താലും ഭഗവാൻ എല്ലാതും അറിയാനായിട്ട് സാധിക്കും. നമ്മൾക്ക് ഇപ്പൊ ഇന്നലെ ഈ സമയത്ത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് കറക്റ്റ് പറയാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എല്ലാതും എല്ലാ സമയത്തും ഒരുപോലെ തന്നെ അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്കാണ്, നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? നമ്മുടെ ശരീരം വളരുന്നുണ്ടല്ലോ. നമുക്കറിയാം ഓരോരോ സ്റ്റേജസിലും നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നു. നമുക്കറിയാവുന്നതാണ് അല്ലെ? ഇപ്പൊ ആത്മാവിരിക്കുന്നിടത്തോളം ആ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു? നമ്മൾ പറഞ്ഞു ശൈശവം, ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, ഈ പറഞ്ഞ സ്റ്റേജസിലൂടെ നമ്മുടെ ശരീരം കടന്നു പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഭഗവാന്റെ ശരീരത്തിന് എന്തില്ല? ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതിനെന്ത് പറഞ്ഞില്ല? ഈ ജരാനരകളൊന്നും ആരെ ബാധിക്കില്ല? ഭഗവാനെ ബാധിക്കില്ല. ഭഗവാൻ എപ്പോഴും ഒരേപോലെ നവയൗവനായിട്ടാണ് ആര് കാണപ്പെടുന്നത്? ഭഗവാൻ കാണപ്പെടുന്നത്. ഭഗവാൻ എപ്പോഴും വാർദ്ധക്യം ബാധിക്കുന്നില്ല എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ ഭഗവാൻ പറയുന്നു, എവിടെയാണോ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത് എപ്പോഴാണോ, അപ്പോഴൊക്കെ ഭഗവാൻ അവതരിക്കുന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴാണ് അവതരിക്കുന്നത്? ഭഗവാൻ എപ്പോഴാണോ ധർമ്മം ആചരിക്കുന്നതിന്, ധർമ്മത്തിന് ക്ഷയം നേരിടുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത് എപ്പോഴാണ്, അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ അവതരിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നതും കൂടി ഭഗവാൻ പറഞ്ഞു തരാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. ഇതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോൾ ഓരോ യുഗത്തിലും യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ലക്ഷ്യം എന്താണ്? എപ്പോഴും എല്ലാ ജനങ്ങളെയും ഈശ്വരാവബോധത്തിലേക്ക് കൊണ്ടുപോരുക, എല്ലാവരും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രയത്നിപ്പിക്കുക, ധാർമ്മിക പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കാനായിട്ട് നയിക്കുക. ഇതാണ് എല്ലാറ്റിന്റെയും ലക്ഷ്യം. എന്താണ്?
എല്ലാറ്റിന്റെ ലക്ഷ്യം, ഭഗവാന്റെ അവതാരത്തിന്റെ ലക്ഷ്യം ഇത് തന്നെയായിരിക്കും. എല്ലാവരെയും എന്തിലേക്ക് കൊണ്ടുവരാ? സാക്ഷാത്കാരത്തിലേക്ക് കൊണ്ടുപോകാം. ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് അവതരിക്കും. ഒന്നുകിൽ ഭഗവാൻ സ്വയം അവതരിക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാന്റെ വിശ്വാസരായിട്ടുള്ള പ്രതിനിധികളെ പറഞ്ഞയക്കും. പക്ഷെ എന്തുറപ്പാണ്? അവതരിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. ഇപ്പൊ 4 യുഗങ്ങൾ നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ? ഏതൊക്കെയാണ് 4 യുഗങ്ങള്? പഠിച്ചില്ലേ? ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. കലിയുഗം അല്ലെ? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തിൽ വന്ന ഭഗവാന്റെ അവതാരം ആരായിരുന്നു? ഭയങ്കരമായിട്ടുള്ള ഒരു അവതാരം വന്നല്ല ഉഗ്രരൂപത്തില്. സത്യയുഗത്തിൽ ആരാണ്? നരസിംഹം. സത്യയുഗത്തിൽ വന്ന ഭഗവാന്റെ തൂണിൽ നിന്ന് വന്നത് അല്ലേ? ആരാണ്? നരസിംഹാവതാരം. ത്രേതായുഗത്തിൽ ആരാ വന്നത്? ശ്രീരാമൻ. എല്ലാവർക്കും അറിയാം, എല്ലാവരും പറയും ശ്രീരാമൻ. ത്രേതായുഗത്തില് ശ്രീരാമസ്വാമി അവതരിച്ചു. ദ്വാപരയുഗത്തിലോ ശ്രീകൃഷ്ണനായിട്ട് സ്വയം അവതരിച്ചു. ഭഗവാൻ സ്വയം വന്നു, ഭഗവാൻ. പിന്നെ വന്നിട്ട് കലിയുഗത്തിൽ കലിയുഗത്തിൽ ആരാ വരുന്നത്? വരാനുണ്ട്, ഭഗവാന്റെ ഒരു അവതാരം വരാനുണ്ട്, കൽക്കി അവതാരം. എപ്പോഴാ വരുന്നത്? എപ്പോഴാ വരാ? ഇപ്പോഴത്തേക്കാൾ മോശം അവസ്ഥ എത്തും. അപ്പൊ ആരവതരിക്കും? ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കും. അപ്പൊ ഏത് സ്ഥലത്ത് എവിടെ ആരുടെ മകനായിട്ട് അവതരിക്കും എന്നടക്കം നമ്മളെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അതെപ്പോഴാണ് വരുന്നത്? കലിയുഗത്തിന്റെ അവസാനം. കലിയുഗത്തിന്റെ അവസാനത്തിലാണ് ഭഗവാൻ കൽക്കിയായിട്ട് അവതാരം എടുക്കുക. എന്ത് മാതാജി? കലിയുഗം എത്ര വർഷാമത്തെ? കലിയുഗം എത്ര വർഷം? 4,36,32. 32 32 4,00,000 മിനിറ്റ് 4,32,000 കേട്ടോ കലിയുഗം. പറഞ്ഞുതരാം നമുക്ക്. പിന്നെ 32 ആണെന്നാണ് എനിക്ക് ഓർമ്മ. 32 36 സംശയം വന്നു പെട്ടെന്ന്. 32 കേട്ടോ. ഇപ്പോഴ് 5,500 വർഷമായെന്നേ ഉള്ളൂ അല്ലേ? അതെ അതെ അതെ. പക്ഷെ നമ്മള് ഭാഗ്യമുള്ളവരാ. നമ്മളിപ്പോ ദ്വാപരയുഗം കഴിഞ്ഞ് തൊട്ട് നമ്മൾ ജനിച്ചു. അതുകൊണ്ട് നമുക്ക് എന്താണ്, നമുക്ക് അത്രയും ബുദ്ധിമുട്ടില്ല. പോകെ കലിയുഗം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. കലിയുഗത്തില് മനുഷ്യരെ തന്നെ പിടിച്ച് തിന്നാൻ തുടങ്ങും. അങ്ങനത്തെ ഒരു കാലയ്ക്ക് വരാം. അപ്പൊ അതിനൊക്കെ ശേഷമാണ് ഭഗവാൻ അവതരിക്കുക കൽക്കിയായിട്ട്. അപ്പൊ നമ്മൾ വീണ്ടും ജനിക്കാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വീണ്ടും വരേണ്ടി വരും നമ്മൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? കിട്ടുന്ന അവസരം ഭഗവാന്റെ നാമം ജപിച്ച് നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകാൻ നോക്കാം. വീണ്ടും തിരിച്ച് ഇവിടേക്ക് വരാതിരിക്കുക. 4,32,000 എന്ന് പറയുമ്പോൾ ഇനിയും എത്രയോ വർഷങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പൊ എത്ര പ്രാവശ്യം നമ്മൾ അല്ലെങ്കിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ? അത് മനസ്സിലാക്കിയിട്ട് എത്രയും വേഗം ഭഗവാനെ മുറുകി പിടിച്ചങ്ങോട്ട് പോവാൻ നോക്കാം നമ്മള്. അതേ പറ്റുള്ളൂ നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പോ ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഭഗവാൻ സർവഭൗമ ഭട്ടാചാര്യർക്ക് എന്ത് കൊടുത്താണ്? ദർശനം കൊടുക്കാണ്. ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നതും അതുപോലെ തന്നെ ശ്രീരാമനായിട്ടുണ്ടായിരുന്നതും ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചതെല്ലാം ഞാൻ തന്നെയാണെന്നുള്ളത് ഭഗവാൻ സർവഭൗമ ഭട്ടാചാര്യർക്ക് ദർശനം കൊടുത്താണ്. ഷഡ്ഭുജ രൂപത്തില് 6 കൈകളുള്ള രൂപത്തില് ദർശനം കൊടുത്തതാണിത്. അപ്പൊ ഇനി ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറയാണ്. ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ ത്യക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. ഭഗവാൻ പറയാണ്, അർജുനൻ പറയാണ്, അർജുനനോട് ഭഗവാൻ പറയാണ്, അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പോ അർജുനനോട് എന്താ പറയണത്? എന്റെ ജനനത്തിന്റെയും ഭഗവാന്റെ ജനനത്തെ കുറിച്ചും പ്രവർത്തികളെ കുറിച്ചും അതിന്റെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് മരണശേഷം വീണ്ടും എന്തുണ്ടാവില്ല? ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരില്ല.
അതായത് പുനർജന്മം ഉണ്ടാവില്ല അവർക്ക് ശാശ്വതമായ എൻ്റെ ലോകത്തിലെത്തുമെന്ന് ഭഗവാൻ പറയണം. അപ്പോൾ ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കിയവർക്ക്, തത്വത്തിൽ ഭഗവാനെ കുറിച്ച് അറിഞ്ഞവർക്ക്, ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കിയവർക്ക് മരണശേഷം വീണ്ടും അവർക്കൊരു ജന്മം ഉണ്ടാകുന്നില്ല. അവർക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക്, ശാശ്വതമായ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. കാരണം ഭഗവാന്റെ അവതാരം, ജനനം അല്ലെങ്കിൽ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ അതെല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന പ്രവർത്തികളല്ല ഭഗവാൻ ചെയ്യുന്നത്. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ പ്രവർത്തികളും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, പൂതനയെ ഭഗവാൻ വധിക്കുന്നത്, കൊല്ലുന്നത് എത്ര സമയം പ്രായമുള്ളപ്പോഴല്ലേ? എത്രയാണ് 6 ദിവസം, എത്രയോ സമയങ്ങൾ, എത്രയും സമയമുള്ളപ്പോഴാണ്, ഇത്രയും ദിവസങ്ങൾ പ്രായമുള്ളപ്പോഴാണ് നമ്മൾ സാധാരണ ഒരു മനുഷ്യക്കുട്ടിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് അത്. അല്ല, ഗോവർദ്ധനഗിരി ഉയർത്തുന്നത് അതൊക്കെ ചെറിയൊരു പ്രായത്തിൽ കുട്ടിയായിരിക്കുമ്പോഴാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും എന്ത് സാധിക്കില്ല? നമ്മുടെ ചിന്തകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല ഭഗവാനും ഭഗവാന്റെ പ്രവർത്തികളൊന്നും തന്നെ. അതീന്ദ്രിയമാണ് ഭഗവാന്റെ ഓരോ ലീലകളും ഓരോ പ്രവർത്തികളെന്ന് മനസ്സിലാക്കുക. അത് ഗ്രഹിച്ചവർക്ക് എന്തുണ്ടാവില്ല? വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊരു കഥ പറഞ്ഞാണ് ഇവിടെ ഭഗവാന്റെ ദാമോദര ലീല. ദാമോദര മാസത്തിൽ, അതായത് കാർത്തിക മാസത്തില്, ഒക്ടോബർ മാസത്തിൽ നടത്തുന്ന ഭഗവാന്റെ ഒരു ലീലയെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഭഗവാൻ കുട്ടിയായിരുന്ന സമയത്ത്, ചെറിയൊരു പ്രായത്തില് ഭഗവാൻ ഉറങ്ങിക്കിടക്കുന്നിടത്ത് എഴുന്നേറ്റ് വന്നിട്ട് അമ്മയുടെ അടുത്ത് പാല് ചോദിക്കാണ്. വിശക്കുന്നു, പാല് തരാൻ പറയാണ്. അപ്പൊ അമ്മ മടിയിലിരുത്തിയിട്ട് യശോദ മാതാവ് കുട്ടിക്ക് പാല് കൊടുക്കും. കൊടുക്കുന്ന സമയത്താണ് അമ്മയ്ക്ക് ഓർമ്മ വരുന്നത്, അടുപ്പില് ഭഗവാന് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള കാര്യം ഓർക്കുന്നത്. അപ്പൊ അമ്മ എന്ത് ചെയ്യും? ആ കുട്ടിയെ താഴെ ഇരുത്തിയിട്ട് ആ പാല് ഇറക്കി വെക്കാനായിട്ട് പോകും. അപ്പൊ ഭഗവാന് ദേഷ്യം വരും. അവിടെ ദേഷ്യം വന്നിട്ട് അവിടെ ഇരുന്ന തൈരും കുടോ വെണ്ണക്കുടോ ഒക്കെ ഉടച്ച് ആകെ എന്താ പറയാ, വൃത്തികേടാക്കിയിടും. എല്ലാം അവിടെ നശിപ്പിച്ച് അവിടെ അങ്ങനെ ആകെ ആക്കിയിടും. അപ്പൊ ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അമ്മയ്ക്ക് ദേഷ്യം വരും. അപ്പൊ അമ്മ എന്ത് ചെയ്യും? പിടിച്ച് കെട്ടിയിടാനായിട്ട്, വഴക്ക് പറയാനായിട്ട് ഓടിക്കും. അങ്ങനെ ഭഗവാനെ പിടിച്ച് അമ്മ ഒരു ഒരലുമല്ല, അവിടെ കിട്ടുന്ന ഒരു ഒരലിൽ പിടിച്ച് കെട്ടിയിടും. യശോദ മാതാവ് ഭഗവാനെയാണ് കെട്ടിയിടുന്നത്. അപ്പൊ കെട്ടിയിടുമ്പോഴൊക്കെ വലിയൊരു കഥയുണ്ട് അതിൽ. ശരിക്കും കെട്ടിയിടുമ്പോ കെട്ടാനായിട്ട് സാധിക്കില്ല, വീണ്ടും കയറ് വന്ന് കൂട്ടി കെട്ടും, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ദാമോദര മാസത്തിലെ ലീലകൾ വരുന്നതാണ്. അത് പിന്നെ നമുക്ക് പറയാം. അങ്ങനെ കെട്ടിയിട്ട് കഴിഞ്ഞിട്ട് അമ്മ പോകും. ഭഗവാൻ എന്ത് ചെയ്തു? ആ ഒരലും വലിച്ച്, ഇത് ഭഗവാൻ എവിടെയാണ്? വൃന്ദാവനത്തിലാണ് യശോദ മാധവ്. അപ്പൊ വൃന്ദാവനത്തിലേക്ക് ഇറങ്ങും. അപ്പൊ അവിടെ ഭഗവാൻ അറിയാം, ഭഗവാന്റെ പ്രായം നമ്മൾ കാണുന്നുണ്ടല്ലോ, ചെറിയൊരു കുട്ടിയാണ്. ഭഗവാൻ അറിയാം, ഭഗവാന്റെ ഭക്തനായിട്ടുള്ള നാരദ മഹർഷിയുടെ ശാപത്താല് 2 വൃക്ഷങ്ങളായിട്ട് ഭഗവാനിൽ നിന്ന് മോക്ഷം കാത്തു നിൽക്കുന്ന 2 വൃക്ഷങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളത് ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാൻ ആ ഒരലും വലിച്ച് എങ്ങോട്ടാ പോകുന്നത്? ആ വൃക്ഷങ്ങളുടെ ഇടയിലേക്കാണ് പോകുന്നത്. അതായത് കുബേരന്റെ മക്കളായിട്ടുള്ള മണിഗ്രീവനും നളകുബേരനും അവര് ശാപം കൊണ്ട് വൃക്ഷങ്ങളായിട്ട് അവിടെ ഉണ്ട്. അപ്പോ ഭഗവാന്റെ സ്പർശനം തട്ടിയപ്പോ അവർക്ക് എന്ത് കിട്ടി? മോക്ഷം കിട്ടി, മോചനം കിട്ടി. അവർക്ക് ശാപത്തിൽ നിന്ന് രക്ഷ നേടി അവർക്ക് ശാപം തീരാനായിട്ട് അവർക്ക് സാധിച്ചു. അപ്പൊ ഇവിടെ ഭഗവാൻ ഈ ഒരു പ്രായത്തിലും ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാനെ എന്ത് ഒരിക്കലും ബാധിക്കുന്നില്ല. ഭഗവാന് ചെയ്യാനായിട്ട് ഭഗവാന്റെ ഗുണത്തിലോ കഴിവിലോ ഒന്നും ഈ പ്രായത്തിനോ ഒന്നിനും എന്തില്ല, ഒരു കുറവും സംഭവിക്കുന്നില്ല. നമ്മളെ പോലെയല്ല ഒരിക്കലും ഭഗവാന് ഏത് രൂപത്തിൽ, ഏത് ഭാവത്തിൽ, എങ്ങനെ ഇരുന്നാലും ഭഗവാന്റെ ഗുണത്തിലോ കഴിവിലോ ഒന്നിലും യാതൊരുവിധ മാറ്റവും വരുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വീതരാഘഭയക്രോധ മന്മയാ മാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസാ ഭൂതമദ്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമഭക്തരായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നു, രാഗം, ഭയം, ക്രോധം 3 കാര്യങ്ങളിൽ നിന്ന് മോചനം നേടണം. എന്തിൽ നിന്നൊക്കെ? രാഗത്തിൽ നിന്ന്, ഭയത്തിൽ നിന്ന്, ക്രോധത്തിൽ നിന്ന്. രാഗം എന്ന് പറഞ്ഞാല് ഭൗതികമായ സുഖങ്ങളിലുള്ള ആസക്തി. നമ്മളെ ഭൗതിക സുഖങ്ങളിലുള്ള ആസക്തിയിൽ നിന്ന് മോചനം നേടണം, ഭയത്തിൽ നിന്ന് മോചനം നേടണം, ക്രോധത്തിൽ നിന്ന്, ദേഷ്യത്തിൽ നിന്ന് മോചനം നേടണം. ഇതെങ്ങനെയാ നമുക്ക് സാധിക്കുക? ഈ 3 കാര്യങ്ങൾ നമുക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്? രാഗം, ഭയം, ക്രോധത്തിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് എങ്ങനെ സാധിക്കും?
ഉം? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. അതെങ്ങനെ മനസ്സുറപ്പിക്കാൻ നമുക്ക് പെട്ടെന്ന് സാധിക്കുമോ മനസ്സുറപ്പിക്കാനായിട്ട്? നാമജപത്തിലൂടെ നാമജപം. നാമജപത്തിലൂടെ അതിന് നമുക്ക് സാധിക്കുന്ന ഒരു വഴി എന്താണ്? നാമജപം. അപ്പൊ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. ഇപ്പൊ നമുക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കാൻ, മനസ്സിനെ നിയന്ത്രിക്കാനൊന്നും നമുക്ക് പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യാം? നാമം ജപിക്കുക. നമ്മൾ ഈ സംസാരിക്കുന്ന പോലെ നമ്മൾ ആദ്യം തന്നെ നാമം ജപിക്കുക. ആദ്യം ജപിക്കുമ്പോൾ നമുക്കൊട്ടും ശരിയായിട്ട് വരില്ല. പക്ഷെ നാമം ജപിച്ച് വരുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മളുള്ളിൽ അതിന്റെ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാം? ഓരോരോ കാര്യങ്ങളായിട്ട് മാറി വരുന്നത്. നമ്മുടെ ദേഷ്യം കുറയുന്നത് കാണാം, നമുക്ക് ക്ഷമ വരുന്നത് കാണാം, നമുക്ക് സമാധാനം വരുന്നത് കാണാം, നമുക്ക് മറ്റുള്ള കാര്യങ്ങളോടുള്ള ആസക്തി നമുക്ക് കുറയുന്നതായിട്ട് കാണാം. ഇതൊക്കെ നാമജപത്തിന്റെ ഫലങ്ങളിലൂടെ വരുന്നതാണ്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യാം? നാമം ജപിക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ്. നമ്മൾ പറഞ്ഞില്ല, എന്ത് അസുഖം വന്നാലും പാരസിറ്റമോൾ കഴിക്കുന്ന പോലെ എല്ലാത്തിനുള്ള മരുന്നാണ് എന്ത്? നാമജപം. നാമജപത്തിലൂടെ മാത്രമാണ് നമുക്കിത് സാധിക്കുന്നത്. കാരണം നമ്മൾ പറഞ്ഞു, കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട യജ്ഞം ഏതാണ്? നാമജപം തന്നെയാണ്. അപ്പോ രാഗം, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ ഈ 3 കാര്യങ്ങളിൽ നമുക്ക് മോചനം നേടണം: രാഗം, ഭയം, ക്രോധം. പിന്നെന്താ ഭഗവാൻ പറയുന്നത്? മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, ഞാൻ എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും തക്കതായ പ്രതിഫലം ഭഗവാൻ നൽകുന്നു. അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെയാണോ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് പ്രതിഫലം നൽകുന്നത്. ഇപ്പൊ അതായത് നമ്മുടെ തോത്, ഓരോരുത്തരുടെയും ഓരോ അളവുണ്ടാവും ഭഗവാനോട്. അല്ലെങ്കിൽ നമുക്ക് ഭഗവാനോടുള്ള ഒരു ആത്മാർത്ഥത അല്ലെങ്കിൽ ഒരു ആഗ്രഹം അത് എത്രത്തോളം ഉണ്ടോന്ന് നോക്കിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? നമുക്ക് തിരിച്ച് പ്രതിഫലം നൽകുന്നത്. ഇപ്പൊ നമ്മുടെ എല്ലാ ജോലിയും എല്ലാം കഴിഞ്ഞ് എന്നിട്ടാണ് നമ്മൾ ഭഗവാനെ വിളിക്കുന്നതെങ്കിലോ ഭഗവാനും എന്ത് ചെയ്യും? ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മളെ നോക്കും. അതേസമയം നമ്മൾ എന്നും ഫസ്റ്റ് തന്നെ ഭഗവാനെ വിളിച്ചുകൊണ്ടാണ് നമ്മുടെ ജീവിതം, നമ്മൾ ഓരോ ദിവസം തുടങ്ങുന്നെങ്കിലോ ഭഗവാനും എന്നും നമ്മൾ എന്ത് ചെയ്യും? ആദ്യം നോക്കും. നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നത് അതാണ്. യേയഥാമാം പ്രപത്യന്തെ തംസ്തഥൈവ ഭജാമ്യഹം മമാവത്മാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? എന്റെ പിന്തുടരുന്നുണ്ട്. പക്ഷെ പലരും പല രീതിയിലായിരിക്കും. ചിലവരെന്ത് ചെയ്യും? നേരത്തെ തന്നെ ചെയ്യും, പെട്ടെന്ന് തന്നെ ചെയ്യും. ചിലവരെന്ത് ചെയ്യും? കുറെ സമയമെടുക്കും. എല്ലാവരും എത്തും ഭഗവാനില്, പക്ഷെ സമയമെടുക്കും. അപ്പൊ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹത്തോടു കൂടി ഭഗവാനെ ശരണം പ്രാപിക്കുന്നോ അതേപോലെ തന്നെ തിരിച്ചും ആര് ചെയ്യും? ഭഗവാൻ ചെയ്യുന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഫസ്റ്റ് തന്നെ ഡെയിലി ഭഗവാനെ വിളിക്കുക. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ഭഗവാൻ പറയാണ്, പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങൾ. ഏതൊക്കെയാണ് 3 ഗുണങ്ങള്? നമ്മൾ പഠിച്ചു. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളുടെയും അതനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ, ഈ 3 ഗുണങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കർമ്മം ചെയ്യുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളുടെയും അതനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് എന്ത്? മനുഷ്യ സമൂഹത്തിലെ 4 വർണ്ണങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചത്. ആ വിഭാഗങ്ങളെ ഇതിനെ ഭഗവാൻ സൃഷ്ടിച്ചു എന്നിരുന്നാലും ഭഗവാനല്ല അതിന്റെ കർത്താവ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. എന്തിന്റെ അടിസ്ഥാനത്തില്? ഗുണകർമ്മ വിഭാഗശഃ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ 3 ഗുണങ്ങളുടെയും ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഉണ്ട്.
ഓക്കെ, 3 ഗുണത്തിന്റെയും അതനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ എന്ത് ചെയ്തത്? 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. പക്ഷെ എന്നിരുന്നാലും അതിന്റെ കർത്താവ് ആരല്ല? അതിന്റെ കർത്താവ് ഞാനല്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഏതൊക്കെയാണ് 4 വർണ്ണങ്ങൾ? ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ഇതാണ് 4 വർണ്ണങ്ങൾ: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രൻ. പക്ഷെ ഭഗവാൻ അത് സൃഷ്ടിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. നമ്മളിപ്പോ പറയുന്ന രീതിയിലല്ല ഭഗവാൻ പറഞ്ഞത്. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഈ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. അതിന്റെ കർത്താവ് പക്ഷെ ഭഗവാൻ പറയാണ്, ഞാനിത് സൃഷ്ടിച്ചെങ്കിലും ഞാനല്ല ഇതിന്റെ കർത്താവ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ 3 ഗുണങ്ങളില് സത്വ, രജോ, തമോ ഗുണം. അതില് സത്വഗുണം ഫസ്റ്റത്തെ പറയുന്നത് എന്താണ്? ഫസ്റ്റത്തെ പറയുന്നത് സത്വഗുണം. സത്വഗുണ പ്രധാനികളായിട്ടുള്ള നമ്മൾ ആരെ പറയുന്നത്? ബ്രാഹ്മണർ. ഫസ്റ്റത്തെ പറയുന്നത് ബ്രാഹ്മണര് സത്വഗുണ പ്രധാനികളാണ്. അപ്പോ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലും കർമ്മം ആ സത്വഗുണത്തിലുള്ളവർ എന്താ ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കേണ്ടവരാണ് ആര്? ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നവരാണ് ആര്? ബ്രാഹ്മണര്. സ്വാത്വിക ഇരിക്കുന്നവര്, ബുദ്ധിശക്തി കൂടിയ വിഭാഗമായിട്ട് നമുക്ക് ആരെ പറയാം? ബ്രാഹ്മണരെ പറയാം. രണ്ടാമത്തെ വിഭാഗം, രണ്ടാമത്തത് രജോ ഗുണത്തിന്റെ അടിസ്ഥാനത്തില് ക്ഷത്രിയര്. അതായത് ക്ഷത്രിയര് എന്ന് പറയുമ്പോൾ രജോ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ എന്താണ്? ഭരണ വിഭാഗം. ഭരണ ചുമതലയാണ് ആർക്കുള്ളത്? രണ്ടാമത്തെ ക്ഷത്രിയന്മാർക്കുള്ളത്. ഭരണം നടത്തുന്നവരാണ്. മൂന്നാമത്തത് തമോ ഗുണത്തിന്റെയും രജോ ഗുണത്തിന്റെയും മിശ്രിതമായിട്ട് വരുന്നത് വൈശ്യര്. അവരെന്താണ്? ഋഷി, വാണിജ്യം, വ്യാപാരം ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? മൂന്നാമത്തെ വിഭാഗമായിട്ടുള്ള വൈശ്യര്. നാലാമത്തെ വിഭാഗം ശൂദ്രര്, തൊഴിലാളി വിഭാഗം, തമോ ഗുണത്തിലുള്ളവര്. മറ്റുള്ളവർക്ക് വേണ്ട സേവനങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നവരാണ് ആര്? മൂന്നാമത്തെ ഈ പറഞ്ഞ ശൂദ്രര്. അപ്പൊ 4 വിഭാഗങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണത്തിന്റെയും അതനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ 4 വിഭാഗങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചത്. അല്ലാതെ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലല്ല എന്നുള്ളതും കൂടി നമുക്കിവിടെ പറഞ്ഞു തരാണ്. ഭഗവാൻ സൃഷ്ടിച്ചത് ഗുണകർമ്മ വിഭാഗശഃ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നു. പിന്നെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, നമാം കർമാണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർനാസ പത്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മ ഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഒരിക്കലും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ എന്തില്ല? കർമ്മഫലത്തിൽ ഭഗവാൻ ഒട്ടും ഇച്ഛയില്ല. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്കും എന്തുണ്ടാവില്ല? കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. അതായത് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക. ഒരു കർമ്മവും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ ഒരിക്കലും കർമ്മത്തിന്റെ ഫലത്തിൽ ഇച്ഛയുമില്ല. ഈ സത്യം മനസ്സിലാക്കിയവർക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളിൽ ഒരിക്കലും അവര് ബന്ധിക്കപ്പെടുന്നുണ്ടാകില്ല. ഇനി നമുക്കിതൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോൾ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് നമ്മൾ എന്ത് ചെയ്യണം? സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഒരു ഗുരുവിനെ സമീപിച്ച് ആ ഗുരുവിൽ നിന്ന് നമ്മൾ സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തെ സേവിക്കണം. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കണം. കാരണം ആ ഗുരു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയായിരിക്കും, സത്യം കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കും, ആ പരമസത്യം മനസ്സിലാക്കിയ വ്യക്തിയായിരിക്കും ഗുരു എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തിക്കായിരിക്കും എന്ത് സാധിക്കുന്നത്? ആ ജ്ഞാനോപദേശം നൽകാൻ കഴിയുന്നത്. അപ്പൊ ഒരു ഗുരുവിനെ സമീപിച്ച് ആ ഗുരുവിൽ നിന്ന് ആ സത്യത്തെക്കുറിച്ച്, ആ പരമസത്യത്തെക്കുറിച്ച് അറിയാൻ നമ്മൾ ശ്രമിക്കണം. ആ ഗുരു എന്ന് പറയുന്നത് ആ പരമസത്യം കണ്ടെത്തിയ വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഗുരുവിന് എന്ത് സാധിക്കും? ശരിയായ ഉപദേശം നൽകാനായിട്ട് കഴിവുള്ളവനായിരിക്കും. അപ്പൊ ഗുരുവിനെ സേവിക്കണം. ഗുരുവിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയേണ്ടതും അത്യാവശ്യമാണ്. അപ്പൊ ഭഗവാനും ഇതേപോലെ തന്നെ എന്ത് ചെയ്തു? ഭഗവാൻ മനുഷ്യരൂപത്തിൽ ഭഗവാൻ ആദരിച്ചപ്പോ ഭഗവാനും ഒരു ഗുരുവിനെ സ്വീകരിച്ചു. നമ്മൾ പറഞ്ഞു എല്ലാ വേദങ്ങളും എല്ലാ ശാസ്ത്രങ്ങളും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന് വന്നത് നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ കണ്ടു. പക്ഷെ എന്നിട്ടും ഭഗവാൻ എന്ത് ചെയ്തു? ഇത്
പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഒരു ഗുരുവിനെ ഭഗവാൻ സ്വീകരിച്ചു. ഭഗവാന്റെ ഗുരു ആരായിരുന്നു അറിയാവോ? സന്ദീപിനി സാന്ദീപനി മഹർഷി അല്ലെ. ഭഗവാൻ സാന്ദീപനി മഹർഷിയെ ഗുരുവായിട്ട് ഭഗവാൻ സ്വീകരിച്ചു. അപ്പൊ ഇതൊക്കെ ഭഗവാൻ എന്തിനാ ചെയ്തത്? നമ്മളെ പോലുള്ളവർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആധ്യാത്മിക കാര്യങ്ങൾ പഠിക്കണമെങ്കിൽ നമുക്ക് അവിടെ ആര് വേണം? നമുക്കൊരു ഗുരു വേണം. നമ്മളിപ്പോ ഭൗതിക ലോകത്തില് നമ്മളിപ്പോ സ്കൂളിൽ പോയിട്ട് പഠിക്കുന്ന ഒരു ടീച്ചറിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ അച്ഛനും അമ്മയും ടീച്ചറും മാഷാണെങ്കിലും നമ്മൾ സ്കൂളിൽ പോയിട്ടാണ് പഠിക്കുന്നത്. അതേപോലെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള ആത്മീയമായ കാര്യങ്ങൾ പഠിക്കണമെങ്കിൽ നമുക്ക് അവിടെ ആര് വേണം? നമുക്ക് അവിടെ ഒരു ഗുരു വേണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നാ പരോ നാ സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്ന അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ഉണ്ടാവില്ല. അവര് അധപതിച്ചു പോകും. അവര് സംശയാലുവായിട്ടുള്ള ആ ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അവർക്ക് എന്തുണ്ടാവില്ല? സന്തുഷ്ടി ലഭിക്കില്ല. ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് ഒരിക്കലും ഈശ്വരാവബോധം ഉണ്ടാവില്ല. നമുക്ക് ആദ്യം എന്ത് വേണം? ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, ശാസ്ത്രങ്ങളിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് അധപതനമായിരിക്കും. അവർക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ഒരിക്കലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ അതുകൊണ്ട് അർജുനനോട് എന്താ ഇവിടെ പറയുന്നത്? യോഗ സന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അർജുനനോട് പറയാണ്, അങ്ങനെ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിലുള്ള ആത്മാവിൽ സ്ഥിതി ചെയ്യും. അപ്രകാരം അയാൾ എന്ത് ബാധിക്കുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും അയാളെ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് പറയണം. അപ്പൊ അർജുനനോട് പറയാണ്, കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് അവിടെ ജ്ഞാനം തെളിഞ്ഞു വരും. നമ്മുടെ സംശയങ്ങളെല്ലാം നീങ്ങി ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ജ്ഞാനം നേടി യഥാർത്ഥ ആത്മാവിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കുന്ന വ്യക്തിക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആ വ്യക്തിയെ ഒരിക്കലും ബാധിക്കുന്നേയില്ല. ഒരിക്കലും കർമ്മത്തിന്റെ ഫലങ്ങളില് ബന്ധനം സംഭവിക്കില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അതുകൊണ്ട് അർജുനനോട് എന്ത് ചെയ്യാനാ പറയുന്നത് ഭഗവാൻ? തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ ആതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്തിൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാള് കൊണ്ടറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ, ഭാരത യുദ്ധം ചെയ്യൂ. അപ്പൊ അർജുനനോട് പറയാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അജ്ഞാനം കൊണ്ടാണ് നിനക്കുണ്ടായ ഈ സംശയം. ആ സംശയത്തിന് എന്തുകൊണ്ടറുക്കണം? ജ്ഞാനത്തിന്റെ വാള് കൊണ്ടറുക്കണം. ജ്ഞാനത്തിന്റെ വാള് കൊണ്ടറുത്ത് യോഗനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനൻ ഉപദേശിക്കുന്നത്. അതുകൊണ്ട് അജ്ഞാനം കൊണ്ടാണ് നിനക്ക് ഈ സംശയങ്ങൾ വന്നത് അല്ലെ. ആ ശരിയായ ജ്ഞാനം നേടാണെങ്കിൽ ഈ സംശയങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ നീ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാള് കൊണ്ടറുക്കുക. ജ്ഞാനത്തിന്റെ വാള് കൊണ്ടറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ ഭാരത എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനത്തില് ഭഗവാൻ അർജുനനോട് പറയാണ്. ആദ്യം എന്താ പറഞ്ഞത്? ഈ യോഗം, അതായത് ഈ സനാതനമായിട്ടുള്ള യോഗം ആദ്യമായിട്ട് ഞാൻ നിനക്കല്ല പറഞ്ഞു തന്നത്. ഇതിനു മുന്നേ ഞാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? വിവസ്വാന് പറഞ്ഞു കൊടുത്തു അല്ലെ. വിവസ്വാന് പറഞ്ഞു കൊടുത്തു, വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തു, മനു ഇഷാഖിന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അതിനെന്ത് സംഭവിച്ചു? അത് നഷ്ടപ്പെട്ടു പോയി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ രാജ്യഭരണങ്ങളൊക്കെ നടത്തിയിരുന്നത്. രാജ്യത്ത് ഭരണം നടത്തിയിരുന്നതും ജനങ്ങളെ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാനൊക്കെ അവർക്ക് സാധിച്ചിരുന്നു.
പക്ഷെ പിന്നീട് അത് നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് ഭഗവാൻ ആരെ തെരഞ്ഞെടുക്കുന്നത്? അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അതിന് കാരണം അർജുനൻ ഭഗവാന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് അർജുനനെ തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തു. അതിനുശേഷം അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ് അല്ലെ, എന്തുകൊണ്ട്? കാരണം വിവസ്വാൻ എന്ന് പറയുന്നത് ഭഗവാനേക്കാൾ വളരെ മുമ്പേ ഉള്ളതായിട്ട് പിന്നെ എങ്ങനെയാണ് വിവസ്വാൻ ഇത് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചതെന്ന് അർജുനൻ ഭഗവാനോട് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എന്താ ഇതിന് മറുപടി കൊടുക്കുന്നത്? ഭഗവാന്റെ ആ അവതാരങ്ങളെ കുറിച്ച് ഭഗവാനും രണ്ടുപേർക്കും, എനിക്കും നിനക്കും കുറെ ജന്മങ്ങൾ ഉണ്ടായി, പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാൻ സാധിക്കും. കാരണം എന്താണ്? ഭഗവാൻ സച്ചിദാനന്ദനാണ്, ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരമാണ്, ശരീരത്തിനും ആത്മാവിനും വ്യത്യാസം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ എല്ലാതും അറിയാൻ സാധിക്കും. പക്ഷെ ജീവാത്മാക്കളുടെ നമ്മുടെ ശരീരം എങ്ങനെയാണ്? മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. ആത്മാവ് ആ ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് കടക്കുമ്പോൾ പൂർവ്വജന്മത്തിലെ ഓർമ്മകളെല്ലാം തന്നെ ആ ശരീരം മാറുന്നതോടുകൂടി എല്ലാ ഓർമ്മകളും നഷ്ടപ്പെട്ടു പോകുന്നുള്ളത് അവിടെ പറയാണ്. അപ്പോൾ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. പിന്നെ ഭഗവാന്റെ അവതാരത്തെക്കുറിച്ചും ജന്മത്തെക്കുറിച്ചൊക്കെ പറയാണ്. ഭഗവാൻ എപ്പോഴും അവതരിച്ചുകൊണ്ടേയിരിക്കും, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കും. ലക്ഷ്യം എന്താണ്? എപ്പോഴും ധർമ്മം സംരക്ഷിക്കണം, ഭക്തന്മാരെ സംരക്ഷിക്കുക, ദുഷ്ടന്മാരെ നിഗ്രഹിക്കുക, ധർമ്മത്തിന്റെ പുനഃസ്ഥാപനം അല്ലെ, ധർമ്മം പുനഃസ്ഥാപിക്കുക, ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്ടന്മാരെ നിഗ്രഹിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ അവതാരത്തിന്റെ ലക്ഷ്യം. അതിൽ ഏറ്റവും കൂടുതൽ ഭഗവാൻ ഏതിനായിരിക്കും പ്രാധാന്യം കൊടുക്കുക? ഏതിനായിരിക്കും? ഭക്തന്മാരെ രക്ഷിക്കാൻ അല്ലെ. കാരണം ഭഗവാൻ ഇപ്പൊ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ ഭഗവാൻ അവതരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ സുദർശന ചക്രത്തോട് പറഞ്ഞ ടപ്പേന്നും പറഞ്ഞെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഭക്തന്മാരെ രക്ഷിക്കാനായിട്ടാണ്. കാരണം ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് അല്ലെ. ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുക. അപ്പൊ ഭക്തന്മാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ഫസ്റ്റത്തെ കാര്യം. പിന്നെ ഭഗവാൻ പറഞ്ഞു, ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നവർ, ശരിയായ രീതിയിൽ അറിയുന്നവർക്ക് പിന്നെ എന്ത് വേണ്ടി വരില്ല? പുനർജന്മം വേണ്ടി വരില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ വർണ്ണവ്യവസ്ഥകളെ കുറിച്ച് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ 4 വർണ്ണങ്ങളെ തിരിച്ചത്. ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ബ്രാഹ്മണൻ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അപ്പോൾ ഓരോരുത്തരുടെയും ഗുണങ്ങളും കർമ്മത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു, അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നവർക്ക് പുനർജന്മം ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു ഗുരുവിലൂടെയാണ് നമുക്ക് ഇതെല്ലാമായിട്ട് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ശരിക്കും ആര് വേണം? ഇത്തരത്തിലുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനായിട്ട് ഒരു ഗുരു നമുക്ക് അത്യാവശ്യമാണെന്നും കൂടി ഭഗവാൻ അവിടെ കാണിച്ചു തരാണ്. കാരണം ആ ഗുരുവിനെ നമ്മൾ സമീപിക്കണം. ആ ആത്മസാക്ഷാത്കാരം നേടി ആ ഗുരുവിൽ നിന്ന് സത്യം കണ്ടറിയാൻ നമ്മൾ ശ്രമിക്കണം. എങ്ങനെയാണ്? സേവന ഭാവത്തോടുകൂടി, അതേപോലെ തന്നെ വിനയത്തോടെ ആയിരിക്കണം ഗുരുവിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ മാത്രമല്ല, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്കും പിന്നെ ശാസ്ത്രങ്ങളിൽ വിശ്വാസം ഇല്ലാത്തവർക്കൊന്നും എന്ത് സാധിക്കില്ല? ആത്മീയ പുരോഗതി ഉണ്ടാവില്ല, ഭഗവാനെ കുറിച്ചൊന്നും അറിയാനായിട്ടും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, അജ്ഞാനത്തെ ഇല്ലാതാക്കാനായിട്ട് ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് മുന്നേറാനാണ് ആര് പറയണത്? ഭഗവാൻ പറയുന്നത്. ഇവിടെ നമുക്ക് മെയിൻ ആയിട്ട് പറഞ്ഞത് എന്താണ്? ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കും ധർമ്മത്തെ സംരക്ഷിക്കാനും അധർമ്മികളെ ഇല്ലാതാക്കാനും ഭക്തന്മാരെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ ജന്മം എന്ന് പറഞ്ഞാൽ, കർമ്മം എന്ന് പറഞ്ഞാൽ അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ യഥാർത്ഥ ജ്ഞാനം നേടാൻ ഒരു ഗുരുവിനെ സമീപിക്കണം. പിന്നെ അജ്ഞാനത്തെ ഇല്ലാതാക്കാനായിട്ട് എന്ത് വേണം? ജ്ഞാനം കൊണ്ട് അജ്ഞാനത്തെ ഇല്ലാതാക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണ് നമുക്ക് മോക്ഷത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതും ഈ അധ്യായത്തിൽ